ഹായ് ഗൈസ്, വെൽക്കം ബാക്ക് അഗെയിൻ. നമ്മളെ പെറ്റുകൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ വളരെ ചുരുക്കം ആൾക്കാരെ ഉണ്ടാവുള്ളൂ. പിന്നെ അവരെ കാണാനും അതുപോലെ തന്നെ വളർത്താനും പിന്നെ ഇടപഴകാനൊക്കെ ഇഷ്ടമുള്ള ഒരു സംഭവമാണ് പെറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബിസി ലൈഫിലെ ഒരു സ്ട്രെസ് റിലീഫാണ് ഈ പെറ്റ്സ്. അപ്പോൾ ഇന്ന് ദുബായ് മുനിസിപ്പാലിറ്റി അണ്ടറിലുള്ള അൽ വർസാൻ പെറ്റ് മാർക്കറ്റ് ഒരു ചെറിയ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. പലതരം വെറൈറ്റി ബേഡ്സും അതുപോലെ തന്നെ അനിമൽസും പിന്നെ അവരുടെ ഫുഡ്, ഡെക്കറേറ്റീവ് ഐറ്റംസ്, ആക്സസറീസ്, അതുപോലെ തന്നെ വെറ്റിനറി ക്വാറന്റൈൻ സർവീസ്, പിന്നെ പെറ്റുകളുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് സർവീസുകളുള്ള ഒരു മാർക്കറ്റാണ് ദുബായിലുള്ള അൽ വർസാൻ മുനിസിപ്പാലിറ്റി അണ്ടറിലുള്ള തന്നെ അൽ വർസാൻ പെറ്റ് മാർക്കറ്റ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് പെറ്റുകളോട് ചോദിച്ചറിയാം. അൽ വർസാൻ പെറ്റ് മാർക്കറ്റിലെ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ സിറ്റി അതുപോലെ തന്നെ ഡ്രാഗൺ മാർട്ടിൻ്റെ അവിടുന്ന് 10 മിനിറ്റ് ഡ്രൈവേ ഉള്ളൂ. ഇനി RTA ബസ് ആയാലും യൂസ് ചെയ്തിട്ട് അതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ റാഷിദിയ മെട്രോ സ്റ്റേഷൻ്റെ അവിടുന്ന് ബസ് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ടാക്സിക്ക് പോകുന്ന ആളുകൾക്ക് ഇൻ്റർനാഷണൽ സിറ്റി ഡ്രാഗൺ മാർട്ടിൻ്റെ ആ ഭാഗത്തു നിന്നൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു 20-25 ദിറംസിൻ്റെ ട്രിപ്പേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മൾ വർസാൻ പെറ്റ് മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇഷ്ടം പോലെ പാർക്കിംഗ് സ്പേസ് ഉണ്ട് കേട്ടോ. ഒരുപാട് വണ്ടികൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നമ്മൾ ഈ ഒരു സമയമായതുകൊണ്ട്, ഉച്ചയുടെ മുമ്പായതുകൊണ്ട് പിന്നെ വലിയൊരു തിരക്കും ക്രൗഡും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് സമാധാനം പോലെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സമയത്ത് വന്നത് തന്നെയാണ്. വളരെ ഹ്യൂജ് ആയിട്ടുള്ള പാർക്കിംഗ് സ്പേസ് തന്നെ ഉണ്ട് കേട്ടോ. ഏകദേശം 800ഓളം വണ്ടികൾക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ വളരെ പ്രത്യേകത ഉള്ളൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് മൊത്തം പിന്നെ സൗരോർജ്ജം ഉപയോഗിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതായത് സോളാർ പവറാണ് ഇതിൽ മൊത്തം മാർക്കറ്റ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള പവർ സപ്ലൈ. അതുപോലെ തന്നെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ എന്നുണ്ടെങ്കിൽ ഒക്കെ എക്കോ ഫ്രണ്ട്ലി, വളരെ നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളാണ് മൊത്തം യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് ബേഡ്സിൻ്റെ അതുപോലെ തന്നെ പെറ്റ്സിൻ്റെ ഒക്കെ ആക്സസറീസ്, അവരെ ടോയ്സ്, ഫുഡുകൾ, പല ഏജ് കാറ്റഗറീസിലുള്ള ഫുഡുകളും കാര്യങ്ങളൊക്കെയാണ്. പല രാജ്യങ്ങളിൽ നിന്നുള്ള പലതരം വെറൈറ്റി ബേഡ്സും അതുപോലെ തന്നെ പെറ്റ്സൊക്കെ ഈ മാർക്കറ്റിലുണ്ട്. ഒരുപാട് ഷോപ്സുകളുണ്ട് കേട്ടോ. മാർക്കറ്റിൽ ഒരുപാട് ഷോപ്സുകളുണ്ട്. എല്ലാ ഷോപ്പുകളിലും പലതരം വെറൈറ്റി പെറ്റ്സുകളുണ്ട്. എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും പല ആൾക്കാർക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു പെറ്റായിരിക്കും പൂച്ച. ഏകദേശം 1000 ദിറംസ് മുതൽ 3000-4000 ദിറംസ് വരെ അതിന് പ്രൈസ് ഉണ്ട് കേട്ടോ. പലതരം വെറൈറ്റി പൂച്ചകളുണ്ട്, പലതിനും പല റേറ്റാണ്. ഏകദേശം 1000 ദിറംസ്, 2000 ദിറംസ്, 3000 ദിറംസ് ഒക്കെ റേറ്റ് ഉണ്ട്. വളർത്തുമൃഗങ്ങൾ എന്നുള്ള രീതിയിൽ പരമ്പരാഗതമായിട്ട് നമുക്ക് വീട്ടിൽ പിന്നെ എന്താ പറയുക താമസിപ്പിക്കാൻ അനുയോജ്യമായിട്ടുള്ള മിക്ക മൃഗങ്ങളും ഇവിടെ വിപണിയിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ പക്ഷികൾ, മത്സ്യങ്ങൾ, നായ്ക്കൾ, പൂച്ചകൾ, മുയലുകൾ, പിന്നെ ഉരകങ്ങൾ, ഇങ്ങനെയുള്ള വിൽക്കുന്ന ഡസൻ കണക്കിന് പിന്നെ ഷോപ്പുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. എന്നിരുന്നാൽ പോലും പിന്നെ ഈ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെയോ അല്ലെങ്കിൽ അങ്ങനത്തെ മൃഗങ്ങളെയോ ഒന്നും ഇവിടെ കാണാൻ പറ്റില്ല. വെള്ള എലികളാണിട്ടത്. വെള്ള എലികളാണിത്. 10 ദിറംസാണ് ഒരെണ്ണത്തിൻ്റെ ചാർജ്. കാണാൻ നല്ല ക്യൂട്ടുണ്ട്. പക്ഷേ നമുക്ക് പിടിക്കാനുള്ള ഒരു മടി ഉണ്ടായിരുന്നു. പുള്ളി കയ്യിൽ വെച്ച് കാണിച്ചെന്നത്, കടിക്കുന്നത് കണ്ടത് ശരിക്കും.
വളരെ നന്നായിട്ട് സംസാരിക്കുന്ന ഒരു തത്തയായിട്ടത്. ഏറ്റവും നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു തത്തയാണ്. ഏകദേശം 1000 മുതൽ 1500 ദിർഹംസ് വരെയൊക്കെ ഇതിൻ്റെ കുഞ്ഞിന് വില ഉണ്ട്. ഇത് മക്കാവോ എന്ന് പറയുന്ന ആഫ്രിക്കൻ വൈൽഡ് പാരറ്റാണ്. ഏകദേശം 6500 പ്രൈസ് വരുന്നതാണ്, ദിർഹംസ് പ്രൈസ് വരുന്നതാണ് പുള്ളി പറഞ്ഞു തന്നത്. This is from Holland. This two from Holland, and the price range is 400 a pair. One piece 200. നമുക്ക് ഇഷ്ടപ്പെട്ട വളർത്തുമൃഗങ്ങളെ കണ്ടെത്താനും അതുപോലെ തന്നെ വാങ്ങിക്കാനും ഒക്കെ ഉള്ള ഏറ്റവും മികച്ചൊരു സ്ഥലമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദുബായിലെ ബേർഡ്സ് ആൻഡ് പെറ്റ് മാർക്കറ്റ്. ഇവിടെ നോക്കുകയെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്, അതുപോലെ തന്നെ പാർക്കുണ്ട്, പിന്നെ വിശ്രമിക്കാനുള്ള മരത്തിലുണ്ടാക്കിയ ബെഞ്ചുകൾ ഒക്കെ ഇഷ്ടംപോലെ ഈ പാർക്കിൽ ഇഷ്ടംപോലെ ഉണ്ട്. പിന്നെ ഇതിലുള്ളത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു ഈ മാർക്കറ്റിൽ ഒരു അനിമൽ ഹോട്ടലുണ്ട്, അതുപോലെ തന്നെ വെറ്റിനറി ക്ലിനിക്ക് ഉണ്ട്, പിന്നെ ഒരു ലേലം വിളിക്കാനുള്ള ഹാളുണ്ട്, അതുപോലെ തന്നെ ഫുഡ് കോർട്ട് ഉണ്ട്. മൃഗങ്ങളെ കൂടാതെ അവർക്കുള്ള ഭക്ഷണം, മരുന്ന്, പിന്നെ ആക്സസറികൾ, പിന്നെ ഇവയൊക്കെ വെക്കുന്ന ധാരാളം ഷോപ്പുകളുണ്ട്. പലതരം വെറൈറ്റി ആയിട്ടുള്ള ബ്രീഡ്സിലുള്ള ഡോഗ്സും ഇവിടെ അവൈലബിൾ ആണ്. ഇതിപ്പോൾ ഹസ്കിയാണ് ഫ്രം അലാസ്ക. ഏകദേശം 13,000 ദിർഹംസ് ആണ് ഇതിൻ്റെ പ്രൈസ്. പലതരത്തിലുള്ള നല്ല വെറൈറ്റി കളർഫുള്ളായിട്ടുള്ള അടിപൊളി ഫിഷുകളുണ്ട് കേട്ടോ. അക്വേറിയത്തിലൊക്കെ വളർത്താൻ പറ്റുന്ന, വീട്ടിൽ വളർത്താൻ പറ്റുന്ന ഫിഷുകളുണ്ട്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് അൽവർസാൻ പെറ്റ്സ് ആൻഡ് ബേർഡ് മാർക്കറ്റിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പിന്നെ അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.